ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും കട്ടോഫ് പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ആഴ്ചകളായി നടന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഈ രണ്ട് എക്സാമുകൾ എഴുതിയ ആൾക്കാരുടെ മാർക്കുകൾ നമ്മൾ ശേഖരിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ആ ടെലഗ്രാം ചാനലിൽ രണ്ട് എക്സാമിൻ്റെയും മാർക്കുകൾ അറിയാനുള്ള ഗൂഗിൾ ഫോം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സെപ്പറേറ്റ് ഗൂഗിൾ ഫോമുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറിയ ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, ജില്ല, ഫോൺ നമ്പർ, നിങ്ങളുടെ കിട്ടിയ മാർക്ക് തുടങ്ങിയ ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്യുക. ഇതിൻ്റെ റിസൾട്ട് എത്ര ആൾക്കാർ ഒരു കൗണ്ടബിൾ എണ്ണം കിട്ടിയ ശേഷം നമ്മുടെ റിസൾട്ട് നമ്മുടെ ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ആ ടെലഗ്രാമിൽ കട്ട് ഓഫ് പ്ലസ് എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിന്നി ചെയ്ത് വെച്ചിട്ടുള്ള ലിങ്കിൽ കയറിയ ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്യുക. അപ്പം ഇത്തരത്തിലുള്ള മാർക്കുകൾ നോക്കുന്നത് ഭയങ്കര മോശമാണ്, അല്ലെങ്കിൽ ഇത് തളർത്തുന്നതാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു എക്സാം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട്, നമ്മൾ എക്സാം വെറുതെ എഴുതുകയല്ലോ, നമുക്കത് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ആ ഏഴ് അയലത്ത് നമ്മളുണ്ടോ എന്നറിയണമെങ്കിൽ ഇത്തരം സർവേകൾ ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റില്ല എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ LDC LGS പോലുള്ള സർവേകളിലൊക്കെ ഏകദേശം കൃത്യമായിട്ട് ഡാറ്റകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ നോക്കുമ്പോൾ ഒരു 10-20 പ്ലേസ് റാങ്ക് തന്നെ പുറകോട്ട് വരിക മാത്രമാണ് ഉണ്ടായിരുന്നത്. കൃത്യമായിട്ടുള്ള ഏകദേശം ആക്യുറേറ്റായിട്ടുള്ള സർവേകളായിരുന്നു. സോ നിങ്ങൾ ചെയ്യേണ്ടത് സത്യസന്ധമായിട്ട് നിങ്ങൾ കിട്ടിയ, ഇപ്പോൾ APO പ്രൊഫഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്, VFA പ്രൊഫഷണൽ വന്നിട്ടില്ല, പക്ഷേ നിങ്ങൾ കിട്ടിയിട്ടുള്ള എത്രയാണോ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് സത്യസന്ധമായിട്ട് പോൾ ചെയ്യുക. ഇതാരെയും പറ്റിക്കാനോ ചതിക്കാനോ അല്ല, നിങ്ങൾ കിട്ടിയ മാർക്ക് എത്രയാണെന്ന് അറിയുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റേഞ്ചിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്ന് പറയാൻ പറ്റും. VFA കറക്റ്റായിട്ട് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും, കാരണം കുറച്ച് ആൾക്കാർ മാത്രമേ, ഡിസ്ട്രിക്ട് വൈസ് ആയത് തന്നെ പല ഡിസ്ട്രിക്റ്റിലെയും കുറച്ച് ആൾക്കാർ മാത്രമേ എഴുതിയിട്ടുണ്ടാവുകയുള്ളൂ. വലിയൊരു നമ്പറൊന്നും VFA ഉണ്ടായിരുന്നില്ല, ഏകദേശം 5000 കാസർഗോഡൊക്കെ അത്രയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടാൻ വേണ്ടി സഹായിക്കും VFA. APO ആണെങ്കിലും എത്ര ആൾക്കാരാണ് ടോട്ടൽ, മാക്സിമം ഷെയർ ചെയ്താൽ മാത്രമേ ഇതിൽ ആൾക്കാരെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം ധാരണ നമുക്ക് കിട്ടുകയുള്ളൂ. എങ്കിലും ഒരു സാമ്പിൾ സർവേ ആയിട്ട് ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾക്ക് മുമ്പോട്ടുള്ള എക്സാമിന് എത്രത്തോളം ശക്തി കൂട്ടണമെന്നും എത്രത്തോളം ശക്തിയോടെ പഠിക്കണമെന്നൊക്കെ അറിയുന്നതിന് ഈ സർവേ ഉപകാരപ്പെടുമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അപ്പോൾ ഒരുപാട് പേർക്ക് ഗ്രൂപ്പിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ടെലഗ്രാം ചെയ്ത ശേഷം ആ ഒരു PDF നോട്ട്, ആ ഒരു എക്സൽ ഷീറ്റ് എന്ത് ചെയ്യുക, ആ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതിൻ്റെ ഭാഗമാക്കുക, ഇതുപോലെ എക്സാം എഴുതിയവരൊക്കെ. അപ്പോൾ നമുക്ക് ഇനി IRB ഒരു സർവേ കൂടെ നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്. സോ അതിന് നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഈ മാർക്കൊന്ന് എൻറ്റർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടട്ടെ. താങ്ക് യു.